ഏറ്റവും ബഹുമാനാദരവുമാരെ, രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ സുദിനത്തിൽ ആ മുത്തുനബിയുടെ വിനയവിസ്മയം എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, സൃഷ്ടികളിലെ ഏറ്റവും വലിയ വിനയവിസ്മയമായിരുന്നു മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വിനയം കൊണ്ട് ലോകം കൈയടക്കുവാൻ ആ പുണ്യ പ്രവാചകന് സാധിച്ചിട്ടുണ്ട്. ആ മുത്തറസൂലിന്റെ വിനയം പ്രകടമാകുന്ന ഏതാനും ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പല വേളകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ നീര് കെട്ടി വീർന്നുപോകണം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ചോദിക്കുകയാണ്, നബിയെ, അങ്ങേക്ക് മുൻകഴിഞ്ഞതും ഞാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അല്ലാഹു പുറത്തു തന്നിട്ടും പിന്നെന്തിനാണ് ഈ പ്രയാസപ്പെടുന്നത്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അഫലാ അകൂനു അബദൻ ശകൂറ, ഞാൻ നന്ദിയുടെ അടിമയാകണയോ ആയിഷ എന്നായിരുന്നു. തീർന്നില്ല. ബദറിലേക്കുള്ള യാത്രാവേളയിലും ഒരൊറ്റകം മാത്രമായിരുന്നു 3 പേർക്കുമുള്ള ഏകാശ്രയം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി റളിയല്ലാഹു മർസദ് റളിയല്ലാഹു മാറി മാറി സഞ്ചരിക്കുവാനായിരുന്നു തീരുമാനം. തന്റെ ഊഴെത്തിയപ്പോൾ ഇരു സ്വഹാബാക്കളും പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ഊഴത്തിലും അങ്ങേ ഒട്ടകപ്പെടുത്തരുക, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ വിനയത്തിന്റെ സ്വരൂപമായ മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ നിങ്ങളെക്കാൾ ആരോഗ്യവാനാണ്, മാത്രമല്ല ഞാൻ നിങ്ങളെ പോലെ റബ്ബിനെ പോലെ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, വിനയവിസ്മയം കൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരു നേതാവ് ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടോ? സ്വർഗീയ ഉദ്ഘാടകനാണെങ്കിലും അഹങ്കരിക്കാൻ മറ്റു പലതുമുണ്ടെങ്കിലും അവിടുന്ന് സമ്പാദിച്ചത് നൂതനായി ജീവിച്ചു. അറേബ്യൻ ലോകത്തെ കിരീടം വെക്കാത്ത സുൽത്താനായിട്ടും ചെറുപുരയിലായിരുന്നു അവർ ആദ്യം പറയുന്നത്. പിന്നീട് ഇത്രമേൽ എന്നെ ചിട്ടപ്പെടുത്തുവാൻ സാധിക്കാത്ത വിധം വിനയവിസ്മയം കൊണ്ട് ജീവിതം ധന്യമാക്കിയ തങ്ങളുടെ ജീവിതം. ആ പുണ്യറസൂലിന്റെ പേരിൽ ധാരാളം സലാത്ത് ചെല്ലുവാനും അവിടുത്തെ മാർഗ്ഗം പിൻപറ്റി ജീവിക്കുവാനും നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളുടെ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.